കാണിക്കാൻ പോണ മുള്ളങ്കിയുടെ ഒരു ഇതാണ് കേട്ടാ, മുള്ളങ്കിയുടെ മെഴുക്കുവരട്ടി. മുള്ളങ്കി മെഴുക്കുവരട്ടിയാണ്, മുള്ളങ്കി പാവയ്ക്ക മെഴുക്കുവരട്ടി. ഓക്കെ, അപ്പൊ മുള്ളങ്കി പാവയ്ക്ക മെഴുക്കുവരട്ടി ഞാൻ കാണിച്ചത്. മുള്ളങ്കിയും പാവയ്ക്കയും കൂടി ചെയ്തു, രണ്ട് മുള്ളങ്കിയും ഒരു മീഡിയം സൈസ് പാവയ്ക്കയും കൂടി ഇതേ വലിപ്പത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതിൻ്റെ ഒരു സവോളയും കൂടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പാവയ്ക്കതെ ഇതുപോലെ കട്ടി കുറഞ്ഞ് ഇതേ ഷേപ്പിലും, മുള്ളങ്കി മുള്ളങ്കി ഉണ്ടാ ഇതുപോലെ ഇങ്ങനെ എഴുതാണ്. മുള്ളങ്കി അതേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ പാവയ്ക്ക, പിന്നെ അതിനാവശ്യത്തിനുള്ള ഒരു ഉള്ളി, ഒരു ഉള്ളി കട്ട് ചെയ്തതും പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും അതിനകത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് നമ്മുടെ ക്രഷ് ചെയ്തെടുത്ത ഉണക്കമുളക് വേണം, മെഴുക്കുവരട്ടി ആയതുകൊണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പാനിൽ എണ്ണ ചൂടാവുമ്പോൾ, എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടു, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. അതുപോലെ അടി കട്ടിയുള്ള പാത്രത്തിൽ വെച്ച് വേണം എപ്പോഴും കുക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമ്മൾ ഉണ്ടാക്കുന്ന സാധനമൊന്നും, എസ്പെഷ്യലി നമ്മൾ പുതിയതായിട്ട് പരീക്ഷിക്കുന്ന സംഭവങ്ങളൊന്നും ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതാണ് എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. കടുക് അത്യാവശ്യം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഈ മുള്ളങ്കിയും പാവയ്ക്കയും ഈ പച്ചമുളകും സവോളയും കൂടെ കട്ട് ചെയ്ത് ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഹലോ, ഇളക്കി മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനകത്ത് ഒരു ഭക്ഷണം കട്ട് ചെയ്ത് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഒരു കഷ്ണം അതിനകത്ത് കട്ടാവാതെ കിടന്നു, അത് ഞാൻ കട്ട് ചെയ്ത് ചേർക്കാം കേട്ടോ. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മുളകിയൊക്കെ പെട്ടെന്ന് വേവുമ്പോഴും പാവയ്ക്കും അധികം വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കാം കേട്ടോ. അതെ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കാം. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും ജീരകപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജീരക പൊടിച്ചതിൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലി, ക്രഷ്ഡ് ചില്ലി ഏകദേശം ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കട്ടെ. നമുക്ക് ഒരു സ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു സ്പൂൺ മതി കേട്ടോ, കാരണം രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ ക്രഷ്ഡ് ചില്ലി ഇങ്ങനെ നടുക്കി കൊടുക്കുക. എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞു, അതുകൊണ്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ എണ്ണ ഉണ്ടാവുമല്ലോ, അതിലിട്ടൊന്ന് നന്നായിട്ട് മുറിക്കുക. അതിലിട്ടൊന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പയ്യെ പയ്യെ നമ്മുടെ ഈ മറ്റുള്ള കഷ്ണത്തിലോട്ട് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സായി വരുമ്പോൾ നല്ലൊരു ഇതായിട്ടിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പയ്യെ മെല്ലെ ഇതിൻ്റെ ഇതിലോട്ട്, ഞാൻ പല പ്രാവശ്യവും ഈ ക്രഷ്ഡ് ചില്ലി എണ്ണയിലിട്ട് നോക്കി, പക്ഷേ കരിഞ്ഞു വന്നുകൊണ്ട് ഞാൻ ഇത് പയ്യെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂണേ ചേർക്കാവുള്ളേ, കാരണം എരിവ് ഭയങ്കര കൂടിപ്പോവും. അപ്പോൾ നമുക്കിത് മെല്ലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് മൂടി വെക്കണമെന്ന് നോക്കണം, കാരണം ഇതിന് വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഇത് മൂടാനായിട്ട്. കാരണം നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമുക്ക് പയ്യെ പയ്യെ നോക്കിയിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. നമ്മളെല്ലാം എടുത്തു ആ മുളകും
മഞ്ഞളും ഒക്കെ മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഇത് തുറന്ന് വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ദേ ഇതൊരു ഒരു 3 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇത് ഒന്ന് വാടി ഒക്കെ ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുക്ക് ആയിട്ടില്ല, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇത് നമുക്ക് അടുത്ത ഒരു 2 മിനിറ്റ്സ് കൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് എൻ്റെ പാവയ്ക്ക മുള്ളങ്കി മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊള്ളാം. അപ്പം നമുക്ക് ഇവിടെ പാവയ്ക്കയുടെ ആ കയ്പ് ബാലൻസ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻസ് കേട്ടോ. ഓക്കെ, വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് വരാം കേട്ടോ.